മാസ്റ്റർ ഇപ്പോൾ ഒട്ടായ എന്ന് പറയുന്ന ഒരു വെള്ളച്ചാട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ സമയം ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ലൊക്കേഷനാണ്. വാട്ടർഫോൾ, അധികം വെള്ളമില്ല. മാസ്റ്റർ ഇപ്പോൾ എക്സസൈസ് ചെയ്യാൻ റെഡിയായിട്ട് നിൽക്കുകയാണ്. യെസ് യെസ് റെഡി. അപ്സ് ആൻഡ് ഡൗൺ. ഓക്കെ. കണ്ണുകൾ ഐ അപ്സ് ആൻഡ് ഡൗൺ, ദെൻ ഐ സൈഡ് വൈസ്. Eye rotation clockwise.
Then anti-clockwise. Then neck exercises. Then neck, another position. Elbow exercise. Finger exercises. And hip rotation. Opposite side. Back stretch and ഇവിടെ വഴുക്കുണ്ട്, അതുകൊണ്ട് കാലുകൾ അധികം ചെയ്യുന്നില്ല.